നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നിനാമം വാഴ്ത്തപ്പെടട്ടെ. 22 പാഠങ്ങൾ പിന്നിട്ട് 23 പാഠത്തിലേക്ക് വരികയാണ്. ഇത് ആത്മമിത്രത്തിൽ കേൾക്കുമ്പോൾ സമയം പരിമിതമാക്കുന്നതുകൊണ്ട് അതിൽ വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നതിൽ സമയത്തിന് വ്യത്യാസമുണ്ട്. അത് ആ സഹോദരൻ ക്രമീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ആത്മമിത്രത്തിൽ പറയുന്ന കാര്യങ്ങളിലെ വ്യതിയാനമെന്ന് പറയുന്നത് സമയത്തിൻ്റെ പരിമിതി താൻ ക്രമീകരിക്കുന്നതാണ്. എൻ്റെ പാഠങ്ങൾ എനിക്ക് 16 MB ആണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. ചിലപ്പോൾ അത് ഒന്ന് ഇച്ചിരി കുറഞ്ഞൊന്ന് വരാം. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ പാഠത്തിൽ ഞാൻ സുവിശേഷകൻ്റെ ആരാണെന്ന്, സുവിശേഷകരെ സഭയിൽ നിയമിക്കാതിരുന്നതിൻ്റെ, പ്രാദേശിക സഭയിൽ നിയമിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനെ തുടർന്ന് ചില കാര്യങ്ങളാണ് ഇപ്പോൾ 23 പാഠത്തിലേക്ക് പറയുന്നത്. വേർപെട്ടവരുടെ മധ്യ സുവിശേഷകന് കമൻറ്റേഷൻ നൽകുന്നു. ഈ സുവിശേഷകന് മാത്രമേ അങ്ങനെ കമൻറ്റേഷനുള്ളൂ, മൂപ്പന്മാർക്ക് കമൻറ്റേഷൻ ഇല്ല. കാരണം മൂപ്പന്മാരാരാണെന്നൊന്നും ഒട്ടുമുക്കാലം സഭയിൽ അറിഞ്ഞുകൂടാ. ഈ അടുത്തൊരു എഴുത്ത് വന്ന ഒരു സഭയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ടിരുന്നൊരു എഴുത്ത് വരാടേ, അതൊക്കെ പണ്ടും വന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഞാനത് പറഞ്ഞിട്ടില്ല, അതവിടെ വിടട്ടെ. ഇപ്പം ഈ കമൻറ്റേഷൻ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് സുവിശേഷ വേലയ്ക്ക് കൃപാവരുള്ള ഒരാളെ ലഭിച്ചാൽ ആ സ്ഥലസഭയ്ക്ക് മാത്രമല്ല അദ്ദേഹം സഭകൾക്കും കൂടെ പ്രയോജനപ്പെടണം എന്നതിനാൽ അദ്ദേഹത്തെ സഭകളെ പരിചയപ്പെടുന്നു. അദ്ദേഹം ഈ കൃപാവരുള്ള സുവിശേഷം, നിങ്ങളവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തെ സഹകരിപ്പിക്കണം. അദ്ദേഹത്തിന് സുവിശേഷം പറയാനുള്ള കഴിവുള്ളതാണ്, പ്രസംഗിക്കുന്ന കഴിവുള്ളതാണ്. ഒന്ന്, അത് ഫണ്ടുകളെ ഇതറിയിക്കുന്ന എന്തുകൊണ്ടാണ്? ഫണ്ടുകളെ അറിയിക്കുന്ന കാരണം നമ്മുടെ ഇടയിൽ ചില ഫണ്ടുകൾ സുവിശേഷ വേലയ്ക്ക് വേർതിരിഞ്ഞ് വേല ചെയ്യുന്ന ഒരു പ്രാദേശിക സഭയ്ക്ക് ഒരാളെ പുലർത്താനായിട്ടുള്ള പൂർണ്ണ കഴിവ് ഇല്ല എന്നതിനാൽ, എന്ന് ഞാൻ പറയില്ല എന്നുള്ളതുകൊണ്ട്, അനേക സ്ഥലങ്ങളിൽ ദൈവജനം സുവിശേഷകന്മാരായി വേല ചെയ്യുന്നവരെ മാത്രം സഹായിക്കാൻ സ്വരൂപിച്ചിട്ടുള്ള ചുരുക്കം ചില ഫണ്ടുകൾ നമുക്കുണ്ട്. കേരളത്തിൽ 1, 2, 3 ഫണ്ടുകളുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലുണ്ട്, വെളിയിലൊക്കെ ഉണ്ട്. അത് വ്യാപൃതമായിട്ട് പല ഫണ്ടുകളിൽ നിന്ന് കിട്ടുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഫണ്ടുകളെ അറിയിക്കുന്നത് ഈ ആളിതിന് യോഗ്യനാണ്, ഇദ്ദേഹം ഇവിടെ വേല ചെയ്യുന്ന ആളാണെന്ന് അറിയുക. അതിനാണ് ഈ കമൻറ്റേഷൻ. കമൻറ്റേഷൻ ലെറ്റർ എന്ന് പറയുന്നത് സുവിശേഷകന് മാത്രം കൊടുക്കേണ്ടതല്ല, ഒരു സ്ഥലം സഭയിൽ നിന്ന് അടുത്ത സഭയിലേക്ക് ഒരാൾ ചെന്നൊരു ശുശ്രൂഷയ്ക്ക് ചെല്ലുമ്പോൾ ആ സഭയുടെ കത്ത് ആവശ്യമാണ്. അത് എന്നാൽ പൗലോസ് അപ്പോസ്തലനോട് ഈ കമൻറ്റേഷനിൽ ചോദിച്ചപ്പോൾ നിങ്ങളാണ് എൻ്റെ പത്രം, നിങ്ങളാണ് എൻ്റെ ശ്ലാഹ്യ പത്രം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ വ്യക്തി അതിന് യോഗ്യനാണെന്ന് അറിയിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പാഠത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ എത്ര തവണ പോയാലും പോയപ്പോഴെല്ലാം ആ സഭകളിൽ എൻ്റെ അസംബ്ലിയിൽ, അതായത് കാലത്ത് സൗരന്മാരെ ഒപ്പിട്ട മൂപ്പന്മാരായ അല്ലെങ്കിൽ ഡീക്കന്മാരായ സൗരന്മാരെ ഒപ്പിട്ട കത്ത് കൊണ്ട് കൊടുത്തിയാൻ, കാരണം അവർക്ക് എൻ്റെ വിശ്വാസക്കുറവില്ല എന്നൊക്കെ ഉള്ളത് ശരിയാണെങ്കിലും ഞാനിപ്പോഴെങ്ങനെയായിരിക്കുന്നു എന്നെ സഭ പറയണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ കമൻറ്റേഷൻ ഞാൻ പറയണത്, അവരെ കമൻറ്റേഷൻ കൊടുക്കുന്നത് ഒഴിച്ച് എത്ര സഭ ഇവരെ പ്രാർത്ഥിച്ച് ആ സഭയെ സമർപ്പിച്ച് ദൈവകാലങ്ങൾ വയ്ക്കുന്നുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാം, എനിക്കറിയില്ല. കമൻറ്റേഷൻ കൊടുക്കുന്നവരുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ഒരു കമൻറ്റേഷൻ ഉണ്ട്. ഒരു സഹോദരൻ, ഞാനുമൊക്കെ വചനം പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, അപ്പോൾ വിളി ആ സഭയിൽ ഇങ്ങനെ എന്നും പറയും, ഞാൻ സുവിശേഷകനായിട്ട് പ്രവർത്തിക്കുകയാണ്, എനിക്ക് നിങ്ങൾ കമൻറ്റേഷൻ തന്നില്ല. അപ്പോൾ അന്ന് വരെ അവിടുത്തെ മൂപ്പൻ്റെ കൂടെ പുള്ളി രാവിലെ വരും, ഓളൊക്കെ അടിച്ചു വാരും, റൊട്ടി വാങ്ങിച്ചുകൊണ്ട് അത് റെഡിയാക്കി വയ്ക്കും, മൂപ്പനും കൂടെയാണ് ചെയ്യുന്നത്. പുള്ളിക്ക് കമൻറ്റേഷൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കമൻറ്റേഷൻ കിട്ടിക്കഴിഞ്ഞ് അടുത്ത ആഴ്ച പുള്ളി ഈ മൂപ്പൻ ഇതൊക്കെ ആളെ കണ്ടില്ല. പുള്ളി 10 മണിക്ക് സമയമായപ്പോൾ യോഗത്തിന് വന്നു. അപ്പോൾ എന്താ സഹോദരൻ, നീ ഇപ്പോൾ ഈ കണ്ടില്ല രാവിലെ? ഞാൻ ഇനിയേ അടിച്ചു വരണ പണിയല്ല, ഞാൻ സുവിശേഷകനാണ്, ഈ അടിച്ചു വരണ പണിയാണ് നിർത്തിയിരുന്നത്. ഇത് വെറുതെ പറഞ്ഞല്ല, നേരിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. വേറൊരാളിതുപോലെ സുവിശേഷ വേല ചെയ്യുകയാണ്, എനിക്ക് കമൻറ്റേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങേർക്ക് കമൻറ്റേഷൻ കൊടുത്തു. അപ്പോൾ കമൻറ്റേഷൻ കൊടുക്കാനായിട്ട് സഭ തീരുമാനിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാനും കേട്ട കാര്യമാണ്. എൻ്റെ സഭയിലല്ല, ഞാനവിടെ യാദൃശ്യമായി ചെന്നപ്പോൾ കേട്ടൊരു കാര്യം. എങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ, സുവിശേഷമാണല്ലോ പറയുന്നത്, ഇപ്പോൾ നമുക്കെന്താ ഛേദം, ഒരു കത്തല്ലേ വേണ്ടു എന്ന് പറയുന്നു. ഇതൊക്കെ കേട്ട കാര്യം, നേരിട്ട് കേട്ട കാര്യമാണ്. ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടും സഭയിൽ വഴക്കുണ്ടാക്കാതിരിക്കാനുമൊക്കെ വേണ്ടി, സഭയുടെ ശല്യം മാറ്റാനൊക്കെ വേണ്ടി കമൻറ്റേഷൻ കൊടുത്ത ഒത്തിരി സുവിശേഷന്മാർ ഉണ്ടായിരുന്നു,
ചിലർക്ക് ഇപ്പോഴും ഉണ്ടാവും. പ്രിയമുള്ളവരെ, എന്താണ്, ഞാൻ എൻ്റെ സ്ഥലത്ത് ഹരിദാസുണ്ട്, ബിജുണ്ട്. 5 കൊല്ലം സഭയിൽ പ്രവർത്തിച്ച ശേഷമാണ് ഹരിദാസിന് ഇങ്ങനെയൊരു പത്രിക കൊടുത്ത്. ബിജുവും 5 കൊല്ലം പ്രവർത്തനം നിന്ന ശേഷമാണ് കൊടുത്ത്. ഇപ്പോൾ നേഴ്സസ് 5 കൊല്ലം കഴിഞ്ഞു. നേഴ്സ് എന്ന് പറഞ്ഞാൽ നേഴ്സ് മത്തായി. താനൊരു ഉപദേഷ്ടാവാണ് ശരിക്കും. ഞങ്ങൾ അതിനുള്ള ക്രമീകരണം ചെയ്തു വരികയാണ്. കാരണം സ്ഥലസഭയിൽ നിന്ന് ശുശ്രൂഷിച്ച് സഭയ്ക്ക് പ്രയോജനപ്പെട്ടു എന്ന ബോധ്യം വരുമ്പോഴാണ് തന്നെ മറ്റ് സഭകൾക്ക് പരിചയപ്പെടുന്നത്, മറ്റ് സഭകളിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇത് ഉള്ള ഗുണം എന്താണെന്ന് അറിയാമോ? അവർക്ക് ആ സഭയോട് കൂറും പ്രതിജ്ഞാബദ്ധതയുമുണ്ട്. സഭയിൽ ശുശ്രൂഷിക്കാത്തവർക്ക് പുറത്ത് ശുശ്രൂഷയില്ലെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞു, ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സുവിശേഷകൻ എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു, ഒരിക്കലും ഒറ്റപ്പെട്ട തസ്തികയല്ല. അല്ല, ഒന്നുകിൽ ഡീക്കനായ സഭയെ ശുശ്രൂഷിക്കുകയോ മൂപ്പനായ സഭയെ പരിപാലിക്കുകയോ ചെയ്യുന്നവരായിരിക്കണം. അല്ലാതെ ഈ ഞാനിതിങ്ങനെ പറയുമ്പോൾ ചില ചരിത്രങ്ങളും പറയേണ്ടി വരും. ഇംഗ്ലണ്ട് ഡബ്ല്യൂലും സ്പ്രിദിലുമാണ് നമ്മുടെ സഭകൾ ആരംഭിച്ചത്. അന്ന് വേർപെട്ട സഭകളിലേക്ക് അനേകർ ആകർഷിതമായി വന്നു, സഭ വളർന്നു, വചനം പഠിച്ച് പ്രാപ്തരായി. അങ്ങനെ അനേകരെ സുവിശേഷ തൽപരരായി ഉണർവോടുകൂടി എഴുന്നേറ്റ ആളുകളെല്ലാം ഇന്ത്യയിലേക്കും ലോകത്തിൻ്റെ ഫലസ്ഥലത്തേക്ക് കായച്ചു. അവർ വന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ അവിടുത്തെ സഭയിൽ നിന്ന് ഈ ഉണർവുള്ളവരെല്ലാം പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ആ സഭ ക്ഷീണിക്കാൻ തുടങ്ങി. മാത്രമല്ല, അവിടെ വചനം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ അവർ പഠിച്ചു കൊടുത്തായി കുറേ പേര് പുസ്തകം എഴുതാൻ മാറിയിരുന്നു. വേറെ ചിലർ സഭ വിട്ട് ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയി. ഈ സഭകളെല്ലാം ക്ഷീണിച്ചു, പുതിയ ആളുകൾ വരാതെയായി. ഈ വേലയ്ക്ക് പോയ ആളുകളെ സഹായിച്ചുകൊണ്ടിരുന്നു ഒരു ഘട്ടം വരെ. അവിടെ സഹായം കുറഞ്ഞപ്പോൾ അവരെല്ലാം മടങ്ങിപ്പോയി. ചിലർ വേല വിട്ടേച്ച് പോകേണ്ടതായിട്ട് വന്നു. ഇതാണ് ഇന്ത്യയിലൊക്കെ സംഭവിച്ച കാര്യം. ഇങ്ങനെ വടക്കേന്ത്യയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഭ്രതൃകാരുടെയുണ്ട്. അതൊക്കെ മറ്റുള്ളവർ കൈകയറി ചുരുക്കം. കുറേ പേരൊക്കെ ഒരുപാട് കയറി വിറ്റു, കുറേ പേര് മറ്റൊരു കൈകയറിയിട്ടുണ്ട്. ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യമാണ്. കേരളത്തിലെയും സ്ഥിതി വ്യത്യാസമല്ല. കേരളത്തിൽ സുവിശേഷകൻ ആരെങ്കിലും സഭയിൽ പ്രയോജനപ്പെടുന്ന ഒരുത്തുണ്ടെങ്കിൽ അവനെ സുവിശേഷകനാക്കും. അവൻ ഏതെങ്കിലും സംഘടനയിൽ ചേർന്ന് പ്രവർത്തി. ആ സഭയ്ക്ക് പിന്നെ ഒരു ഗുണം ആ പുള്ളി കൊണ്ടില്ല. ഞാനിതൊരു അക്ഷരീയമായ സത്യമാണ് പറയുന്നത്. ഒരു സുവിശേഷകൻ വേർതിരിഞ്ഞാൽ, താൻ ആ സ്ഥലം സഭയിൽ ശുശ്രൂഷിച്ച ആത്മാക്കളെ നേടി സഭയ്ക്ക് പ്രയോജന വിടർച്ചയില്ലാതെ പ്രയോജനപ്പെടുത്തുമെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ കൃപാവരം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നതോടൊപ്പം മറ്റ് സഭകളെ അറിയിക്കുകയും ഫണ്ടുകളെ അറിയിക്കാൻ പാടുള്ളൂ. ഞാൻ മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർക്കുന്നുണ്ട്. ഈ അതൊക്കെ പേര് പറഞ്ഞതിൽ അബദ്ധമൊന്നുമില്ല, സംഭവിച്ച കാര്യമാണ്. കിഴക്കുകോട്ടെ സഭയിൽ ഒരാൾ പുള്ളി വടക്കേന്ത്യയിലേക്ക് എന്തിനോ പോയതൊന്ന് കല്യാണം കഴിച്ച ഇന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കല്യാണം കഴിച്ച ഒരാളാണ്. ആൾ വടക്കേന്ത്യയെ പോയി സുവിശേഷം അറിയിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളി ഈ തൃശ്ശൂർ മേഖലയിലുണ്ടായിരുന്ന ഒരാളാണ്. സഭയായിട്ട് വലിയ അടിസ്ഥാന ബന്ധമൊന്നും ഉണ്ടായില്ല. വല്ലപ്പോഴും വരുമ്പോൾ ഇവിടെ വരും. പുള്ളി അവിടെ ചെന്ന് ഭാര്യയായിട്ട് കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടായി. ഭാര്യ ഇവിടെ വന്ന് സഭയിലുള്ളൊരു പരാതി പറഞ്ഞു. കൂടുതൽ പരാതി കേട്ടപ്പോൾ സഭ അങ്ങേരുടെ കമൻറ്റേഷൻ പിൻവലിച്ചു. പുള്ളി കൊണ്ട് കോടതി കേസ് കൊടുത്തു. കൃഷ്ണൻകുട്ടി സാറെ ഉൾപ്പെടെ അനേക ആളുകൾ പലവട്ടമെങ്കിലും രാജസ്ഥാനിലാണ് നിൻ്റെ ഓർമ്മ, ബോംബെയിലും ഡൽഹിയിലൊക്കെ കേസിന് പോകേണ്ടി വന്നിട്ടുണ്ട്. എം എ ജോയ് സാറിന് ഉൾപ്പെടെ അത് തീർന്നൊന്നും ഇപ്പോഴും എനിക്കറിഞ്ഞൂട. കാരണം ഈ കമൻറ്റേഷൻ പിൻവലിക്കാനായിട്ട് കമൻറ്റേഷൻ കൊടുത്ത നിയമപരമായിട്ട് അത് പിൻവലിക്കാനുള്ള അധികാരം ചോദ്യം ചെയ്താണ് അയാൾ കേസ് കൊടുത്തത്. വളരെ കറങ്ങിപ്പോയി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഒരു സഭയിൽ നിന്ന് ഒരാളെ അയക്കുകയാണെങ്കിൽ സഭയ്ക്ക് അയാളെ നിയന്ത്രിക്കാനുള്ള കീഴ്വഴക്കും കൂടെ അയാളുടെ പക്ഷത്തും ഉണ്ടാകണം. അയാൾ 3 കാര്യം: 1, ഉപദേശത്തിലെ വ്യതിചലനം വന്നാൽ; 2, ദുർനടപ്പ് വന്നാൽ; 3, ജീവിതക്രമക്കേട്, ദുർനടപ്പല്ലാത്ത ക്രമക്കേടുകൾ. ഒരു സുവിശേഷകന് അല്ലെങ്കിൽ വിശ്വാസിക്ക് യോഗ്യമല്ലാത്ത കാര്യം, സഭയ്ക്ക് ബോധ്യമല്ലാത്ത കാര്യം വന്നാൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ മതിയാക്കി മടക്കി വിളിക്കാനുള്ള ഈ അധിക കൊടുത്തതുപോലെ തിരിച്ച് മടക്കി വരുത്താനുള്ള സാധ്യത ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. ഞാൻ അങ്ങനെയാണ് കമൻറ്റേഷൻ സഹോദരന്മാർക്ക് കൊടുത്തപ്പോൾ ചെയ്തത്. അവരോട് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഉപദേശത്തിൽ വിധിയ ഈ പശ്ചാത്തലം നമ്മുടെ വേർപാട് സത്യങ്ങൾ പാലിച്ചു വരുന്ന ഉപദേശങ്ങൾ വ്യതിയാലം വരുത്തിയാൽ, ജീവിതത്തിൽ ദുർനടപ്പോ വീഴ്ചകളോ വരുത്തിയാൽ, ജീവിതത്തിൽ
ഒരു സുവിശേഷന് യോഗ്യമല്ലാത്ത ക്രമക്കേടുകൾ കണ്ടാൽ നിങ്ങളെ തിരിച്ച് ഈ ശുശ്രൂഷയിൽ നിന്ന് മടക്കി വിളിക്കും എന്ന് അത് നിങ്ങൾ തന്നെ എഴുതി ഒപ്പിട്ട് തരണമെന്ന് ഞാൻ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പുതിയ കാര്യമായിട്ടോ വിചാരമായിട്ടോ സഭകൾ ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പല ക്രമഘട്ട സുവിശേഷന്മാരെ കൊണ്ട്. അവരെ ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു വർഷത്തിൽ അഞ്ചു ആറ് സഭകൾ, ഒരു വർഷത്തിൽ ഒന്ന് രണ്ട് സഭകളിൽ പോകുന്ന ആളുകളുണ്ട്, സഭ മാറുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് ഒരു പക്ഷേ എന്തെങ്കിലും ദോഷം ചെയ്യുമെന്ന് ചോദിച്ചാൽ കേൾവിക്കാർ മനസ്സിലാക്കണം, നമ്മുടെ സഭ അച്ചിട്ടായിട്ടും ക്രമമായിട്ടും പോകേണ്ടതിനെ പകരം ക്രമം കെട്ട് പോകുന്നുണ്ട് എന്നതും ദുഃഖത്തോടും വേദനയോടും കൂടെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സുവിശേഷ നിയമനം അടിസ്ഥാനപരമാണ്, എന്നാൽ സുവിശേഷകൻ ഒറ്റപ്പെട്ട തസ്തികയല്ല എന്നത് പ്രത്യേകം. സുവിശേഷകൻ ദീക്കനായിട്ടോ ഇടയനായിട്ടോ സഭയെ ശുശ്രൂഷിക്കുന്ന വ്യക്തിയായിരിക്കണം എന്ന് ഞാൻ പിന്നെയും തറപ്പിച്ച് പറയുന്നു. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഈ പാഠം അവസാനിപ്പിക്കട്ടെ. സുവിശേഷ വേലയുടെ അതിർത്തി നിർണ്ണയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനതൊരു സംഭവം പറഞ്ഞിട്ട് വേഗം അവസാനിപ്പിക്കും. 1990 കാലത്ത് പാലക്കാട്ടെ ജോർജ് ബിറ്റ് സോറൻ സംഘടിപ്പിച്ച ഒരു മീറ്റിൽ ഞാനും കെ പി സ്തീപ്പിനും പ്രസംഗകരായിട്ടാണ് വിളിച്ചെങ്കിലും ഭവന സന്ദർശനമുണ്ട്. അവിടെ അന്ന് ചെന്ന് ഭവന സന്ദർശനത്തിന് ചെന്നപ്പോൾ ഒരു ഹൈന്ദവ വീട്ടിൽ കയറി, ഹൈന്ദവരാണ് അവിടെ ഉള്ളതെല്ലാം പള്ളശ്ശേനയിൽ, ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ ഒരാൾ ഞങ്ങളെ ഇരിക്കാൻ പറഞ്ഞതിനകത്തേക്ക് പോയി. എന്താ പുള്ളി അകത്ത് പോകുന്നത് മതി. വന്നപ്പോൾ ഒരു വലിയ കല്ലച്ചിലുള്ള അടിച്ച പണ്ടത്തെ ഒരു 34 കാലത്തേക്ക് ഒരു പുസ്തകം കൊണ്ടുവന്നു. അത് വലിയ പുസ്തകം, ഞാനത് ഒരിക്കലും ഒരാൾ വീട്ടിൽ വെച്ച് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ പൂർവ്വന്മാർക്ക് ഇവിടെ മർത്തോമക്കാർ ശുശ്രൂഷിക്കാൻ വന്ന് പ്രസംഗിക്കാൻ വന്നപ്പോൾ ഞങ്ങളുടെ 10-13 കുടുംബങ്ങൾ രക്ഷിക്കപ്പെട്ടു, നിങ്ങളുടെ ഈ മുരുകസ്നാനം രക്ഷിക്കപ്പെട്ടല്ല, ഈ ക്രിസ്ത്യ വിശ്വാസം അംഗീകരിച്ച് മുരുകസ്നാനം സ്വീകരിച്ചു. ഞങ്ങളുടെ അവർ വലിയ സന്തോഷമായിരുന്നു, വലിയ സന്തോഷമായിരുന്നു. വലിയ എതിർപ്പുകളൊക്കെ ഞങ്ങളുടെ ചുറ്റുപാടുന്നുണ്ട്. കൃഷിക്ക് ആൾ പോലും പാടത്തിറങ്ങാതെയൊക്കെ ആയി, വലിയ പ്രയാസം ഉണ്ടായതാണ്. പക്ഷേ അതൊക്കെ അതിജീവിച്ച് പോയി. പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വന്നപ്പോൾ കല്യാണങ്ങൾ നടക്കാതെ വർഷങ്ങളോളം കാത്തിരുന്നു. ഒടുവിലെല്ലാം പഴയ ജാതി സ്ഥിതിയിലേക്ക് കല്യാണം കഴിച്ചു വിട്ടു. ചുരുക്കം 2-3 വീട്ടുകാരിപ്പോൾ അവിടെയുണ്ട്, അവിടെ അത്രേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. ആ കാരണം പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യമൊക്കെ ശരി, യേശുക്രിസ്തുവിൻ്റെ മാർഗം നല്ലതാണ്, നിങ്ങളുടെ ജീവിതം ശരിയല്ല, നിങ്ങൾ പറയുന്ന പോലെയല്ല പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. ഇത് വളരെ സങ്കടകരമായ കാര്യമാണ്, ഇത് നേരിട്ട് അനുഭവിച്ചൊരു കാര്യമാണ്. ഇത് സുവിശേഷത്തിന് വലിയ ദോഷം നമുക്കും ചെയ്തിട്ടുണ്ട്, നമ്മുടെയും ജീവിതത്തിൽ പറഞ്ഞത് പ്രവർത്തിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒത്തിരി ദോഷം ചെയ്തു. ഞാനിവിടെ ഈ പാഠം നിർത്തട്ടെ. സുവിശേഷം അത് അതിർത്തിയില്ലാതെ ലോകത്തെങ്ങും പ്രസംഗിക്കുന്നതിന് സുവിശേഷത്തിന് അതിർത്തി നിശ്ചയിക്കുന്ന അടുത്ത ആഴ്ച ഞാൻ ആ പാഠം പറഞ്ഞിട്ട് ഡീക്കന്മാരുടെ ശുശ്രൂഷയെക്കുറിച്ച് കൂടെ പറയാനുണ്ട്, എന്നിട്ട് മൂപ്പന്മാരിലേക്ക് പോകും. ദൈവനാമം അതുകൊണ്ട് മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.